ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ രണ്ട് മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ടെൻഡർ കോക്കനട്ട് ഡേറ്റ്സ് ഷേക്കും അതുപോലെ തന്നെ ചിക്കു ഷേക്ക്, ഈ രണ്ട് ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടെൻഡർ കോക്കനട്ട് ഡേറ്റ്സ് ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഒരു ഇളനീരാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് കുറച്ച് മൂത്തതായിപ്പോയി. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അധികം മൂക്കാത്തത് എടുക്കുക. ഇനി എടുത്തിട്ടുള്ളത് അതിൻ്റെ തന്നെ വെള്ളമാണ്. ഇത് നമുക്ക് അരച്ചെടുക്കാനായിട്ട് ആവശ്യം വരും. ഇനി വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ പാക്കറ്റ് പാൽ അതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തതാണ്. ഇനി വേണ്ടത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളത്ര എടുക്കാം. ഈ ഒരു ഷേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം മധുരം വേണോ ആ ഒരളവിൽ ഈന്തപ്പഴം എടുക്കാം. അത് ഞാൻ ഒരു അരമണിക്കൂർ മുന്നായിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഇളനീരൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് തന്നെ ഡേറ്റ്സ് കുതിർക്കാൻ വെച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇളനീര് അല്പം മൂത്തതായതുകൊണ്ട് അരച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ആദ്യം നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കുക. ഒരു പ്രാവശ്യം അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ കട്ടയാക്കി വെച്ച പാല് ഒരു പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കട്ടയാക്കി വെച്ച ആ പാല് ഇതുപോലെ പൊടിച്ചു കൊടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത ശേഷം നമ്മൾ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഇളനീരിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുത്ത് വന്നാൽ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടെൻഡർ കോക്കനട്ട് ഡേറ്റ്സ് ഷേക്ക്. മധുരത്തിന് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. ഇളനീര് ഒരല്പം മൂത്തു പോയത് കൊണ്ട് തന്നെ ചെറുതായി ഒരു കടിക്കുന്ന പരുവത്തിലാണ് ഈ ഒരു ഷേക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാലും ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരല്പം ബൂസ്റ്റ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നല്ല ചൂട് സമയത്ത് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ഷേക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കു ഷേക്കാണ്. ഇതിനായിട്ട് നല്ല പഴുത്ത ഒരു 5 സപ്പോട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉൾഭാഗം മാത്രം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നേരിട്ട് ഞാൻ ഈ ഒരു ജാറിലേക്കാണ് അത് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഇതുപോലെ ചെയ്തെടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് കട്ടയായ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാലാണ് ഇതുപോലെ കട്ടയാക്കി എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നമുക്ക് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സപ്പോട്ട നല്ല മധുരമുള്ളതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരല്പം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു പ്രാവശ്യം അടിച്ചെടുത്ത് വന്നപ്പോൾ മധുരം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് വാനില എസൻസ് ആണ്. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഐസ്ക്രീം ഇല്ലാത്തതുകൊണ്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത് എന്നേ ഉള്ളൂ. ഇനി ഇത് രണ്ടും ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഈ ഒരു ഷേക്കിന് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കു ഷേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇനി ഒരു അല്പം ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഷേക്കിൽ ബൂസ്റ്റും കൂടി ചേർത്താൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ബൂസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് ഷേക്കുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.